അസ്സലാമലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അറബി ഭാഷയിലെ കെലിമത്തുകൾ ഇസ്മ, ഫിഅല്, ഹർഫ് എന്നിവയാണെന്നും അവയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നും ഫിഅലുകൾ മാളി, മുലാരി, അംർ എന്നിങ്ങനെയാണ് എന്നും അവയുടെ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നും അൽഹംദുലില്ല കഴിഞ്ഞ പാഠത്തിലായി അൽഫിയയിൽ നമ്മൾ വിസ്തരിച്ച് പഠിച്ചു കഴിഞ്ഞതാണ്. അടുത്തതായി നമുക്ക് പഠിക്കുവാനുള്ള പാഠം അൽ മുഅറബു വൽ മബ്നിയു എന്നുള്ളതാണ്. നമുക്കറിയാം, അറബി ഭാഷയിലെ ഇസ്മുകളെ നമുക്ക് രണ്ടെണ്ണമാക്കി തരംതിരിക്കാം. ഒന്ന് മുഅറബ്, രണ്ട് മബ്നിയെ. മുഅറബായ ഇസ്മ എന്ന് പറഞ്ഞാൽ ഒരു ജുംലയിൽ സ്ഥാനം മാറുന്നതിനനുസരിച്ച് അവസാനത്തെ അക്ഷരത്തിൻ്റെ ഹർക്കത്ത് മാറുന്ന ഇസ്മുകളെക്കുറിച്ചാണ് നമ്മൾ മുഅറബായ ഇസ്മുകൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് സൈദുൻ എന്നുള്ള പദം, നമുക്കറിയാം സൈദ് എന്നുള്ളത് ഇസ്മാണ്, മുഅറബായിട്ടുള്ള ഇസ്മാണ്. ളറബ സൈദുൻ എന്ന് പറയുമ്പോൾ അവിടെ സൈദുൻ എന്നുള്ളത് ഫാഇലായതിനാൽ തന്നെ അതിൻ്റെ അവസാനത്തിൽ നമുക്ക് റഫ്ഇൻ്റെ മേൽ അറിയിക്കുന്ന ലൊമ്മിനെ കാണാവുന്നതാണ് അല്ലേ. ഇനി നമ്മൾ ളറബ അംറുൻ സൈദൻ എന്ന് പറയുകയാണെങ്കിലോ, അവിടെ സൈദൻ എന്നുള്ള പദം മഫ്ഊലായതിനാൽ തന്നെ അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിൽ നമുക്ക് നസ്ബിൻ്റെ അടയാളമായിട്ടുള്ള ഫത്ഹിനെ കാണാവുന്നതാണ് അല്ലേ. എന്നുള്ളതുപോലെ മറർത്തുബി സൈദിൻ എന്ന് പറയുകയാണെങ്കിൽ അവിടെ സൈദുൻ സൈദിൻ എന്നുള്ളത് മജറൂർ ആയത് കാരണത്താൽ തന്നെ അതിൻ്റെ അവസാനത്തിൽ നമുക്ക് ജറിൻ്റെ മേൽ അറിയിക്കുന്ന കെസർ കാണാവുന്നതാണ് എന്നർത്ഥം. ഇങ്ങനെ ഒരു ജുംലയിലെ അവസ്ഥ മാറുന്നതിനനുസരിച്ച് അവസാനത്തെ അക്ഷരത്തിലെ ഹർക്കത്ത് മാറുന്നതായ ഇസ്മുകളെക്കുറിച്ചാണ് നമ്മൾ മുഅറബായ ഇസ്മ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിനെയാണ് നമ്മൾ മബ്നിയായ ഇസ്മ എന്ന് വിളിക്കുന്നത്. അതായത് ഒരു ജുംലയിലുള്ള സ്ഥാനം മാറുന്നതിനനുസരിച്ച് അവസാന അക്ഷരത്തിലെ ഹർക്കത്തിന് മാറ്റം വരാത്ത ഇസ്മുകളെയാണ് നമ്മൾ മബ്നിയെ എന്ന് വിളിക്കുന്നത് എന്നർത്ഥം. ഉദാഹരണത്തിന് നമുക്ക് നാ എന്നുള്ള പദം എടുക്കാം. നാ എന്നുള്ളത് ഞങ്ങൾ എന്നുള്ളതിനെ സൂചിപ്പിക്കാനുള്ള ലൊമീറാണ് എന്ന് നമുക്കറിയാം. അത് ഇസ്മുമാണ്, മബ്നിയായ ഇസ്മാണെന്ന് കൂടി മനസ്സിലാക്കുക. ഇനി അതിനെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ജുംലയിൽ വ്യത്യസ്ത സ്ഥാനം നൽകി ഉപയോഗിച്ചു നോക്കുക. തഅല്ലംന എന്ന് പറയുകയാണെങ്കിൽ എന്താണ് അർത്ഥം? ഞങ്ങൾ പഠിച്ചു എന്നാണല്ലോ അർത്ഥം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പഠിച്ചു എന്ന് പറയുമ്പോൾ അവിടെയുള്ള ന എന്നുള്ള ലൊമീർ ഫാഇലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് നോക്കാം. അല്ലമനൽ ഉസ്താദു എന്ന് പറയാണ്, അതായത് ഉസ്താദ് ഞങ്ങളെ പഠിപ്പിച്ചു എന്ന് പറയാണ്. അവിടെ ന എന്നുള്ളത് മഫ്ഊലായിട്ടാണ് വന്നത് എന്ന് നമുക്കറിയാം. ഇനി മറർത്ത ബിന എന്ന് പറയാണ്, നീ ഞങ്ങളുടെ അരികിലൂടെ നടന്നുപോയി. ഇവിടെ ബിന എന്നുള്ളിടത്ത് നമുക്കറിയാം ബാഇന് ശേഷമാണ്, മജറൂറായിട്ടാണ്, ജറിൻ്റെ സ്ഥാനത്താണ് അവിടെ ന എന്നുള്ളത് വന്നിട്ടുള്ളത്. എന്നാൽ ഈ മൂന്ന് അവസരങ്ങളിലും റഫ്ഇൻ്റെ സ്ഥാനത്തായിട്ടുള്ള ഫാഇലായി വന്നപ്പോഴും നസ്ബിൻ്റെ സ്ഥാനത്തുള്ള മഫ്ഊലായി വന്നപ്പോഴും എന്നുള്ളതുപോലെ ജറിൻ്റെ സ്ഥാനത്തുള്ള മജറൂറായിട്ട് വന്നപ്പോഴും അവിടെ ന എന്നുള്ള പദത്തിന് യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിലുള്ള ഹർക്കത്ത് അപ്പോഴും സുക്കൂനാണ് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഇസ്മുകളെയാണ് നമ്മൾ മബ്നിയായിട്ടുള്ള ഇസ്മുകൾ എന്ന് വിളിക്കുന്നത്. ഈ വിഷയം നിങ്ങൾക്ക് മുമ്പേ അറിയാവുന്നതാണ്, ഒന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രം. ഏതായിരുന്നാലും അത്തരത്തിലുള്ള ചർച്ചകളിലേക്കാണ് ഇനി കടക്കുന്നത്. പിന്നെ ഒന്നുകൂടി മനസ്സിലാക്കുക, മുസന്നിഫ് തങ്ങളുടെ അഭിപ്രായ പ്രകാരം, ബാക്കിയുള്ള ധാരാളം പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം, ഒരു ഇസ്മ് മബ്നിയാകാനുള്ള കാരണം അത് ഹർഫിനോട് സാദൃശ്യമാകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം ഹർഫുകൾ എല്ലാം മബ്നിയാണ്. അപ്പോൾ ഹർഫിനോട് സാദൃശ്യമായിട്ടുള്ള ഇസ്മുകളാണ് മബ്നിയായിട്ടുള്ളത് എന്നതാണ് നമുക്കിവിടെ പഠിക്കുവാനുള്ളത്. ആ സാദൃശ്യതകളും കൂടെ, നാല് സാദൃശ്യതകളാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഇൻഷാ അല്ലാ നമുക്കതിലേക്ക് കടക്കാം. ബൈത്തിലേക്ക് നോക്കുക. والاسم منه معرب ومبني لشابهم من الحروف مودني. ഓക്കെ, ഒന്നർത്ഥം വെക്കാം. വൽ ഇസ്മു, ഇസ്മാകുന്നത്, മിൻഹു അതിൽ പെട്ടതാണ്, മുഅറബുൻ വമബ്നി, മുഅറബും മബ്നിയും. അപ്പോൾ ഇസ്മ് മുഅറബ് മബ്നി എന്നുള്ള രണ്ട് രൂപത്തിൽ ഉണ്ട് എന്നർത്ഥം. എങ്ങനെയാണ് മബ്നിയാകുന്നത്? ലി ഷബഹിൻ മിനൽ ഹുറൂഫി മൂദിനി, അതിന എന്ന് പറഞ്ഞാൽ അടുപ്പിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ ഹർഫുകളോട് അടുപ്പിക്കുന്ന സാദൃശ്യത കാരണത്താൽ മബ്നിയെ എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഒരു ഇസ്മ മബ്നിയാകാനുള്ള കാരണം ലി ഷബഹിൻ സാദൃശ്യത കാരണത്താലാണ്. മുദിനി എന്നുള്ളത് ഷബഹിൻ എന്നുള്ളതിൻ്റെ സിഫത്താണ്, അടുപ്പിക്കുന്നതായ സാദൃശ്യത കാരണത്താൽ, മിനൽ ഹുറൂഫി ഹർഫുകളോട്.
അപ്പോൾ ഹർഫുകളോട് അടുപ്പിക്കുന്ന സാദൃശ്യത കാരണത്താലാണ് ഇസ്മ മബനിയാകുന്നത് എന്നർത്ഥം. ഓക്കെ, ഒന്ന് നോക്കുക. യുഷീറു, മുസന്നിഫ് തങ്ങൾ സൂചിപ്പിക്കുന്നു, ഇല അന്നൽ ഇസ്മ, തീർച്ചയായിട്ടും ഇസ്മാകുന്നത്, യങ്കസിമു ഇല ഖിസ്മൈനി, അത് രണ്ട് ഇനങ്ങളായിട്ട് ഇനം തിരിയും. അഹദുഹുമ, അവയിൽ വെച്ച് ഒന്നാമത്തത് അൽ മുഅറബു, മുഅറബാണ്. വഹുവ, മുഅറബ് എന്നാൽ മാ സലിമ മിൻ ഷബഹിൽ ഹുറൂഫി. ഓക്കെ, ഹർഫുകളോടുള്ള സാദൃശ്യതയിൽ നിന്നും രക്ഷപ്പെട്ട ഇസ്മിനെയാണ് നമ്മൾ മുഅറബ് എന്ന് വിളിക്കാറുള്ളത്. വസാനി, ഇനി രണ്ടാമത്തെ ഖിസ്മ എന്നുള്ളത് അൽ മബനിയു, മബനിയാണ്. വഹുവ, മബനി എന്ന് പറഞ്ഞാലോ, മാ അഷ്ബഹൽ ഹുറൂഫ, ഹർഫുകളോട് സാദൃശ്യമായതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു ഇസ്മ മബനിയാവാനുള്ള കാരണം അത് ഹർഫിനോട് സാദൃശ്യമാകലാണ്, മുഅറബാകാനുള്ള കാരണം ഹർഫിനോട് സാദൃശ്യമായിട്ടില്ല എന്നുള്ളതാണ്. ആ സാദൃശ്യതകൾ ഇൻഷാ അല്ലാ അടുത്ത ബൈത്തുകളിലായിട്ട് നമുക്ക് പഠിക്കുവാനുള്ളതാണ്. ഓക്കെ, ഏതായാലും വഹുവ, ഈ ഒരു കാര്യമാണ് അൽ മഅനിയു ഉദ്ദേശിക്കപ്പെട്ടത് ബി ഖൗലിഹി, മുസന്നിഫ് തങ്ങളുടെ കൗലുകൊണ്ട്. ഏത് കൗലുകൊണ്ട്? ലിഷാബഹിൻ മീനൽ ഹുറൂഫി മൂദിനി എന്നുള്ള കൗലുകൊണ്ട്. അതിൻ്റെ അർത്ഥം ഐ, അതായത് ലിഷബഹിൻ മുഖരിബിൻ മിനൽ ഹുറൂഫി, ഹർഫുകളോട് അടുപ്പിക്കുന്ന സാദൃശ്യത കാരണത്താൽ. ഓക്കെ, അപ്പോൾ ഫഇല്ലത്തുൽ ബിനാഇ, ബിനാ എന്ന് പറഞ്ഞാൽ മബിനിയാവൽ എന്നാണ് അർത്ഥം, ഇല്ലത്ത് എന്ന് പറഞ്ഞാൽ കാരണം. അപ്പോൾ ഫഇല്ലത്തുൽ ബിനാഇ, അപ്പോൾ ഒരു ഇസ്മ മബിനിയാകാനുള്ള കാരണം മുൻഹസിറത്തുൻ, അത് ക്ലിപ്തമായതാണ്. ഇന്ദൽ മുസന്നിഫ് റഹ്മഹുല്ലാഹു തആല, മുസന്നിഫ് തങ്ങളുടെ അടുക്കൽ, ഫി ഷബഹിൽ ഹർഫി, ഹർഫിനോടുള്ള സാദൃശ്യതയിൽ, അതായത് ഒരു ഇസ്മ മബനിയാവാനുള്ള കാരണം അത് ഹർഫിനോട് സാദൃശ്യമാവുക എന്നുള്ള കാര്യം മാത്രമാണ് എന്നാണ് മുസന്നിഫ് തങ്ങൾ പറയുന്നത്. ഓക്കെ, ഇനി സുമ്മ, പിന്നീട് നവ്വഅൽ മുസന്നിഫു, മുസന്നിഫ് തങ്ങൾ ഇനങ്ങളാക്കി പറയുന്നുണ്ട്, എണ്ണി പറയുന്നുണ്ട്, വുജൂഹ ഷബഹി, സാദൃശ്യതയുടെ കാരണങ്ങൾ. അപ്പോൾ ഒരു ഇസ്മ ഹർഫിനോട് സാദൃശ്യമാകുന്നത് ഏതെല്ലാം വിഷയങ്ങളിലാണ് എന്ന് എണ്ണി പറയുന്നുണ്ട്. ഫിൽ ബൈത്തൈനി ലദൈനി ബഅദ ഹാദൽ ബൈത്തി, ഈ ബൈത്തിന് ശേഷമുള്ള രണ്ട് ബൈത്തുകളിലാണ് ായിട്ട് ഇൻഷാ അല്ലാ നമുക്കത് പഠിക്കുവാനുള്ളതാണ്. വഹാദ, ഈ ഒരു കാര്യം, അതായത് ഒരു ഇസ്മ മബനിയാകുന്നത് ഹർഫിനോട് സാദൃശ്യമായതുകൊണ്ടാണ് എന്നുള്ള കാര്യം, ഖരീബുൻ, അത് അടുത്തതാണ്, മിൻ മദ്ഹബി അബി അലിയിൽ ഫാരിസി റഹ്മഹുല്ല, അബു അലിയിൽ ഫാരിസി എന്നുള്ളവർ പ്രശസ്തനായിട്ടുള്ള ഒരു നഹ്വി പണ്ഡിതനാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് അടുത്തതാണ് മുസന്നിഫ് തങ്ങൾ ഈ പറഞ്ഞ അഭിപ്രായം. അതെങ്ങനെയാണ്? ഹൈസു ജാലൽ ബിനാ, ഈ അബു അലിയിൽ ഫാരിസി റഹ്മഹുല്ലയും മബനിയാവലിനെ ആക്കിയിരിക്കുന്നു, മുൻഹസറൻ ഫീ ഷബഹിൽ ഹർഫി. ഓക്കെ, ഹർഫിനോട് സാദൃശ്യമാകുന്ന വിഷയത്തിൽ ക്ലിപ്തമാക്കിയിരിക്കുന്നു. ഔ മാ തളമ്മന മഅനാഹു, അല്ലെങ്കിൽ ആ ഹർഫിൻ്റെ അർത്ഥത്തെ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാക്കിയിരിക്കുന്നുവെന്നർത്ഥം. അപ്പോൾ അബു അലിയിൽ ഫാരിസി റഹ്മഹുല്ലയുടെ അടുക്കലും ഒരു ഇസ്മ മബനിയാവാനുള്ള കാരണം എന്താണ്? ഒന്നുകിൽ ആ ഇസ്മ ഹർഫിനോട് സാദൃശ്യമാകും, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥത്തെ ഉൾക്കൊള്ളിക്കും എന്നുള്ളതാണ്. അതേ അഭിപ്രായം തന്നെയാണ് ഇവിടെ മുസന്നിഫ് റഹിമഹുല്ലക്കും ഉള്ളത് എന്നർത്ഥം. എന്ന് മാത്രമല്ല, വഖദ് നസ്സസീബ ബൈഹി റഹിമഹുല്ല, ഓക്കെ, നഹ്വിൻ്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന ഒരു പണ്ഡിതനാണ് സീബവൈഹി ഇമാം. ഏതായാലും ഈ സീബവൈഹി ഇമാം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, അല അന്ന ഇല്ലത്തൽ ബിനാഇ കുല്ലഹ, തീർച്ചയായിട്ടും ഒരു ഇസ്മ മബ്നിയാകാനുള്ള കാരണം അത് മുഴുവനും തർജിഉ, അത് മടങ്ങുന്നതാണ്, ഇലാ ഷബിഹിൽ ഹർഫി, ഹർഫിനോട് സാദൃശ്യമാവുക എന്നുള്ളതിലേക്ക്. ഓക്കെ, വ മിമ്മൻ ദക്കറഹു, ഈ ഒരഭിപ്രായം പറഞ്ഞതിൽ പെട്ടവരാണ് ഇബ്നു അബി റബിഉ, ഇബ്നു അബി റബിഉ എന്നുള്ള നഹ്വി പണ്ഡിതനും ഇതേ അഭിപ്രായം തന്നെയാണുള്ളത്. അതായത് ഒരു ഇസ്മ മബ്നിയാകാനുള്ള കാരണം അത് ഹർഫിനോട് സാദൃശ്യമാകലാണ് എന്നർത്ഥം. ഓക്കെ, ഏതായാലും ഇസ്മ ഹർഫിനോട് സാദൃശ്യമാകുന്ന കാര്യങ്ങളാണ് അടുത്ത രണ്ട് ബൈത്തിലായിട്ട് പഠിക്കുവാനുള്ളത്. ഒന്ന് നോക്കുക. കശാബഹിൽ വലഈ ഫിസ്മൈ ജിതന വൽമഅനവി ഫീ മതവ ഫീഹുന വകനിയബതിൻ അനിൽ ഫിഇലി ബില തഅസ്സുരിൻ വകഫ്തിഖാരിൻ ഉസ്സില. ഓക്കെ, അപ്പോൾ ഏതെല്ലാമാണ് ആ സാദൃശ്യതകൾ എന്നുള്ളതാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ആദ്യമായി കഷബഹിൽ വലഈ, വലഈയായിട്ടുള്ള സാദൃശ്യത പോലെ. വലഅ എന്ന് പറഞ്ഞാൽ ഒരു കലിമത്ത് വെക്കപ്പെട്ടിട്ടുള്ള രൂപത്തെക്കുറിച്ചാണ് നമ്മൾ വലഅ എന്ന് പറയാറുള്ളത്. അപ്പോൾ രൂപത്തിലുള്ള സാദൃശ്യത പോലെ, ഏതിലുള്ള? ഫിസ്മൈ ജിഇതന, ജിഇതന എന്നുള്ളതിലെ രണ്ട് ഇസ്മുകളിലെ. നമുക്കറിയാം ജിഇതന എന്നുള്ളതിൽ നമുക്ക് രണ്ട് ഇസ്മുകളെ കാണാം. ഒന്ന് ജിഇത്ത എന്നുള്ള നീ വന്നു എന്നുള്ള,
ആ താ അത് ഫാഇലാണ്, ലൊമീറാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ താ എന്നുള്ള ഒരു ഇസ്മത്തിലുണ്ട് എന്നുള്ളതുപോലെ ജിത്തന ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു എന്നുള്ള ന എന്നുള്ള ഒരു ഇസ്മുണ്ട് അല്ലേ. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഇസ്മുകൾ കാണാനാകും, രണ്ടും ലൊമീറുകളാണ്. ഇനി ആ ഇസ്മിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ജിത്ത എന്നുള്ളിടത്ത് ആ താ അത് ഒരൊറ്റ അക്ഷരമുള്ള ഇസ്മാകുന്നു അല്ലേ. ഇനി ന എന്നുള്ളതോ, ന എന്നുള്ളത് രണ്ട് അക്ഷരങ്ങളുള്ള ഇസ്മാകുന്നു. അപ്പോൾ ഈ ഒരു വിഷയമാണ് നമ്മൾ ഹറഫിനോട് രൂപത്തിലുള്ള സാദൃശ്യത എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്കറിയാം അധിക ഹർഫുകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും ഒന്നുകിൽ അതിന് ഒരൊറ്റ അക്ഷരമേ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ രണ്ട് അക്ഷരമേ ഉണ്ടാവുകയുള്ളൂ. ബാ ലാം ഒക്കെ നമുക്കറിയാം, ബില്ലാഹി എന്ന് പറയുമ്പോൾ, ലില്ലാഹി എന്നൊക്കെ പറയുമ്പോൾ അവിടെയുള്ള ബാവും ലാമും ഒക്കെ ഹർഫുകളാണ് എന്ന് നമുക്കറിയാം. അവ ഒരൊറ്റ അക്ഷരം ഉള്ളതാണ് അല്ലേ. ഇനി ഫീ എന്ന് പോലോത്ത, മിൻ എന്ന് പോലോത്ത ഹർഫുകൾ എടുത്താലോ, അവ രണ്ട് അക്ഷരങ്ങളുള്ള ഹർഫുകളാണ്. അപ്പോൾ ഈ ജിത്ത എന്നുള്ളതും ന എന്നുള്ളതുമായിട്ടുള്ള ആ രണ്ട് ഇസ്മുകളും ഹർഫുകളോട് ഈ വിഷയത്തിൽ, അതായത് അതിൻ്റെ രൂപത്തിൻ്റെ വിഷയത്തിൽ സാദൃശ്യമായിരിക്കുന്നുവെന്ന് പറയാം. ഹർഫുകൾക്ക് ഒന്നോ രണ്ടോ അക്ഷരങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ത എന്നുള്ളതും ന എന്നുള്ളതും വന്നിട്ടുള്ളത്. അതുകൊണ്ട് ലൊമീറുകളെല്ലാം നമുക്ക് എന്താണ് എന്ന് പറയാവുന്നതാണ്, അവ മബ്നിയാണ്. കാരണം അവയെല്ലാം ഹർഫുകളോട് രൂപത്തിൻ്റെ വിഷയത്തിൽ, അതിലുള്ള അക്ഷരങ്ങളുടെ എണ്ണത്തിൻ്റെ വിഷയത്തിൽ യോജിച്ചിരിക്കുന്നു, സാദൃശ്യമായിരിക്കുന്നു. ഇനി അടുത്തതായിട്ടുള്ള സാദൃശ്യത വൽ മഅനവിയി, മഅനവിയായിട്ടുള്ള അർത്ഥത്തിലുള്ള സാദൃശ്യതയാണ്. ഫി മത, മത എന്നുള്ളതിലുള്ള, ഫി ഹുന, ഹുന എന്നുള്ളതിലുള്ള. ഓക്കെ, അപ്പോൾ മത എന്നുള്ളതും ഹുന എന്നുള്ളതും ഇസ്മുകളാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അവ രണ്ടും ഹർഫിനോട് മഅനയുടെ വിഷയത്തിൽ, അർത്ഥത്തിൻ്റെ വിഷയത്തിൽ സാദൃശ്യമായതുകൊണ്ട് തന്നെ ഇവ രണ്ടും മബ്നിയായിട്ടുള്ള ഇസ്മുകളാണ്. ഇനി എങ്ങനെയാണ് അർത്ഥത്തിൻ്റെ വിഷയത്തിൽ സാദൃശ്യമാകുന്നത്? നമുക്കറിയാം മത എന്നുള്ളത് സാധാരണഗതിയിൽ രണ്ട് അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് അല്ലേ. ഒന്ന് ഇസ്തിഫാമിൻ്റെ അർത്ഥത്തിൽ, നീ എപ്പോഴാണ് വന്നത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമുക്ക് മത എന്നുള്ളത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഷർത്തിൻ്റെ അർത്ഥത്തിൽ, ഷർത്ത് എന്ന് പറഞ്ഞാൽ നീ അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യും. മതാ തഖും അഖും, നീ എപ്പോഴാണോ എണീക്കുന്നത് അപ്പോൾ ഞാനും എണീക്കും എന്നുള്ള അർത്ഥത്തിൽ ഷർത്തായിട്ട് നമുക്ക് മത എന്നുള്ളത് ഉപയോഗിക്കാം. അപ്പോൾ മത എന്നുള്ളതിൽ ഉപയോഗിക്കുന്ന രണ്ടർത്ഥങ്ങളാണുള്ളത്. ഒന്ന് ഇസ്തിഫാമാണ്, രണ്ടാമത്തേത് ഷർത്താണ്. ഈ ഇസ്തിഫാം എന്നുള്ളതും ഷർത്ത് എന്നുള്ളതും അവയെല്ലാം ഹർഫിനോട് ബന്ധപ്പെട്ട അർത്ഥങ്ങളാണ് എന്ന് നമുക്കറിയാം. നമുക്കറിയാം ഇസ്തിഫാമിന് സാധാരണഗതിയിൽ ഹംസ എന്നുള്ള ഒരു ഹർഫാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് അല്ലേ. അഖാമ സൈദുൻ എന്നൊക്കെ പറയുമ്പോൾ സൈദ് നിന്നിട്ടുണ്ടോ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഹംസയാണ് ഹർഫായിട്ട് ഉപയോഗിക്കാറുള്ളത്. എന്നുള്ളതുപോലെ തന്നെ ഷർത്തിൻ്റെ അർത്ഥത്തിൽ നമ്മൾ സാധാരണ ഇൻ എന്നുള്ള ഹർഫാണ് ഉപയോഗിക്കാറുള്ളത് അല്ലേ. ഇൻ തഖും അഖും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മത എന്നുള്ള ഇസ്മും അത് ഹർഫുകളോട് അർത്ഥത്തിൻ്റെ വിഷയത്തിൽ സാദൃശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മബ്നിയുമാണ് എന്നർത്ഥം. ഇനി അടുത്തത് വഫി ഹുന, ഹുന എന്നുള്ളതിലും പോലെ. ഇൻഷാല്ലാ ഇവിടെ അല്പം കുറച്ച് വിശദീകരിക്കുവാനുണ്ട്, നമുക്ക് ഷറഹിലേക്ക് കടക്കാം. ദക്കറ ഫി ഹാദൈനിൽ ബൈത്തൈനി, ഈ രണ്ട് ബൈത്തുകളിലായി മുസന്നിഫ് തങ്ങൾ പറഞ്ഞു. വുജൂഹ ഷബഹിൽ ഇസ്മി ബിൽ ഹർഫി, ഇസ്മ ഹർഫിനോട് സാദൃശ്യമാകുന്നതിൻ്റെ കാരണങ്ങൾ. ഫി അർബഅത്തി മവാദിഅ, നാല് സ്ഥലങ്ങളിലായിട്ട്. അതിലുള്ള രണ്ടെണ്ണം നമ്മളിപ്പോൾ പറഞ്ഞു, ഇൻഷാല്ലാ അതിനുശേഷം നമുക്ക് മൂന്നാമത്തെയും നാലാമത്തെയും സാദൃശ്യത്തിലേക്ക് കടക്കാം. അബുൽ ഫൽ ഔവലു, ഒന്നാമതുള്ള സാദൃശ്യത, ഷബഹുഹു ലഹു ഫിൽ വളഇ, ഷബഹുഹു ആ ഇസ്മ സാദൃശ്യമാകലാണ് ലഹു ആ ഹർഫിനോട്, ഫിൽ വളഇ രൂപത്തിൻ്റെ വിഷയത്തിൽ. അതെങ്ങനെയാണ്? നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഅയ്യക്കൂനിൽ ഇസ്മു, ഇസ്മു ആകുന്നത് പോലെയാണ്. മൗലൂഅൻ അത് വെക്കപ്പെട്ടത് ആവുന്നത് പോലെ. അലാ ഹർഫിൻ വാഹിദിൻ ഒരൊറ്റ അക്ഷരത്തിൻ്റെ മേൽ. അപ്പോൾ ഇസ്മിന് ഒരൊറ്റ അക്ഷരം മാത്രമേ ഉള്ളൂവെങ്കിൽ അത് ഹർഫിനോട് സാദൃശ്യമായിരിക്കുന്നു. ഏതുപോലെ കത്തായി ഫി ലൊറബുത്തു, ലൊറബുത്തു എന്നുള്ളതിലെ താ പോലെ, അതിൽ ഒരൊറ്റ അക്ഷരം മാത്രമേ ഉള്ളൂ. ഔ അല ഹർഫൈനി, അല്ലെങ്കിൽ രണ്ട് അക്ഷരങ്ങളുടെ മേൽ വെക്കപ്പെടലാണ്. കന്ന ഫി അക്രംന, ഞങ്ങൾ ബഹുമാനിച്ചു എന്നുള്ളിടത്ത് ന എന്നുള്ള ഇസ്മ പോലെ, അതിനും രണ്ട് അക്ഷരങ്ങളാണുള്ളത്. അപ്പോൾ സാധാരണ ഹർഫുകൾക്ക് ഒരൊറ്റ അക്ഷരം അല്ലെങ്കിൽ രണ്ട് അക്ഷരമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ
അങ്ങനെ വരുന്ന ഇസ്മുകളും ഹർഫിനോട് സാദൃശ്യമായത് കാരണത്താൽ മബനിയായിരിക്കും എന്നർത്ഥം. വ ഇലാദാലിക്ക, ഈ ഒരു കാര്യത്തിലേക്കാണ് അഷാറബി കൗലിഹി തൻ്റെ കൗലുകൊണ്ട് മുസന്നിഫ് തങ്ങൾ സൂചിപ്പിച്ചത്. ഫിസ്മൈജ് തന എന്നുള്ള തൻ്റെ കൗലുകൊണ്ട് സൂചിപ്പിച്ചത് എന്നർത്ഥം. ഫത്താ ഉഫീജ് തന ഇസ്മുൻ, ജിഇത്തന എന്നുള്ളതിലെ താ ഇസ്മാണ്. ലി അന്നഹു ഫാഇലുൻ, അത് ഫാഇലാണല്ലോ. വഹുവ മബ്നിയുൻ, ആ താ എന്നുള്ളത് എന്തുമാണ്? മബ്നിയുമാണ്. കാരണം ലി അന്നഹു അഷ്ബഹൽ ഹർഫ, കാരണം അത് ഹർഫിനോട് സാദൃശ്യമായിരിക്കുന്നു. ഫിൽ വദഈ, രൂപത്തിൻ്റെ വിഷയത്തിൽ. അത് എവിടെയാണ്? ഫി കൗനിഹി അല ഹർഫിൻ വാഹിദിൻ, അത് ഒരൊറ്റ അക്ഷരത്തിൻ്റെ മേൽ ആണ് എന്നുള്ള വിഷയത്തിൽ. വകദാലിക്ക നാ ഇസ്മുൻ, നാ എന്നുള്ള പദവും അതുപോലെ തന്നെ ഇസ്മാണ്. ലി അന്നഹ മഫ്ഊലിൻ, കാരണം അത് മഫ്ഊലാണല്ലോ. വഹുവ മബ്നിയുൻ, ഈ നാ എന്നുള്ള പദവും മബ്നിയാണ്. ലി ഷബഹിഹി ബിൽ ഹർഫി, അത് ഹർഫിനോട് സാദൃശ്യമായത് കാരണത്താൽ. ഫിൽ വദഈ, രൂപത്തിൻ്റെ വിഷയത്തിൽ, അതേത് കാര്യമാണ്? ഫി കൗനിഹി അല ഹർഫൈനി, അത് രണ്ട് അക്ഷരങ്ങളുടെ മേൽ ആവുക എന്നുള്ള വിഷയത്തിൽ. അപ്പോൾ സാധാരണ ഹർഫുകളെപ്പോലെ ഒരൊറ്റ അക്ഷരമോ അല്ലെങ്കിൽ രണ്ട് അക്ഷരമോ മാത്രമുള്ള ഇസ്മുകളാണ് ലൊമീറുകൾ. ആ ലൊമീറുകളെല്ലാം അത് കാരണത്താൽ തന്നെ മബ്നിയാണ് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. ഇനി അടുത്തത് വസാനി, ഇസ്മ് മബ്നിയായിട്ടുള്ള ഇസ്മ ഹർഫിനോട് സാദൃശ്യമാകുന്ന രണ്ടാമത്തെ കാര്യം. വസാനി, രണ്ടാമത്തെ കാര്യം. ഷബഹുൽ ഇസ്മി ലഹു, ഇസ്മ ഹർഫിനോട് സാദൃശ്യമാകലാണ്. ഫിൽ മഅന, അർത്ഥത്തിൻ്റെ വിഷയത്തിൽ. നമ്മൾ ബൈത്തിൽ പഠിച്ചിരുന്നു വൽ മഅനവിയ്യി ഫീ മതാവ ഫീ ഹുന എന്ന്. ഓക്കെ. വഹുവ ഖിസ്മാനി, ഇങ്ങനെ മഅനയുടെ വിഷയത്തിൽ ഇസ്മ ഹർഫിനോട് സാദൃശ്യമാകുന്നതിനെ നമുക്ക് രണ്ടെണ്ണമാക്കി തിരിക്കാം. അഹദുഹുമ, അവയിൽ വെച്ച് ഒന്നാമത്തത്, മാ അഷ്ബഹ ഹർഫൻ മൗജൂദൻ, മാ ഒരു ഇസ്മാണ്, അഷ്ബഹ അത് സാദൃശ്യമായിരിക്കുന്നു, ഹർഫൻ മൗജൂദൻ അറബി ഭാഷയിൽ ഉള്ളതായിട്ടുള്ള, അറബി ഭാഷയിൽ ഉപയോഗത്തിലുള്ള ഒരു ഹർഫിനോട് സാദൃശ്യമായിരിക്കുന്നുവെന്നർത്ഥം. വസാനി, രണ്ടാമത്തെ ഖിസ്മ എന്നുള്ളത് മാ അഷ്ബഹ ഹർഫൻ ഗൈറ മൗജൂദൻ, അറബി ഭാഷയിൽ ഇല്ലാത്ത, ഉപയോഗത്തിലില്ലാത്ത ഒരു ഹർഫിനോട് സാദൃശ്യമായതാണ്. ഇൻഷാല്ലാ നമുക്കതിനെക്കുറിച്ച് വിശദീകരിക്കാം. അതിനുള്ള ഉദാഹരണമായിട്ടാണ് ഹുന എന്നുള്ള പദം ബൈത്തിലുള്ളത്. ഓക്കെ. ഇനി ഫമിസാലുൽ അവ്വലി, അപ്പോൾ ഒന്നാമത്തെ ഇനത്തിൻ്റെ ഉദാഹരണം, അതായത് ഹർഫൻ മൗജൂദൻ അറബി ഭാഷയിൽ ഉപയോഗിക്കപ്പെടുന്ന ഹർഫിനോട് സാദൃശ്യമായ ഇസ്മിനുള്ള ഉദാഹരണം മത, മത എന്നുള്ള പദമാണ്. ഫ ഇന്നഹ, കാരണം മത എന്നുള്ള കെലിമത്ത് മബ്നിയത്തുൻ, അത് മബ്നിയാണ്. ലി ഷബഹിഹ അൽ ഹർഫ ഫിൽ മഅന, അർത്ഥത്തിൻ്റെ വിഷയത്തിൽ അത് ഹർഫിനോട് സാദൃശ്യമായതു കാരണത്താൽ. കാരണം ഫ ഇന്നഹ, കാരണം ആ മത എന്നുള്ള പദം, തുസ്താമലു, അത് ഉപയോഗിക്കപ്പെടുന്നു. ലിൽ ഇസ്തിഫാമി, ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട്. നഹു മതാ തഖൂമു, നീ എപ്പോഴാണ് നിൽക്കുക എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ മത എന്നുള്ളത് ഉപയോഗിക്കാറുണ്ട്. അത് നമ്മളൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. വലി ഷർത്ത്, മത എന്നുള്ള പദം ഷർത്തിനായിട്ടും. നഹു മതാ തഖും അക്കും, നീ എപ്പോഴാണോ എണീക്കുന്നത് അപ്പോൾ ഞാനും എണീക്കും എന്നുള്ള അർത്ഥത്തിൽ ഒരു ഷർത്ത് ആയിട്ടും നമ്മൾ മത എന്നുള്ള പദം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് അർത്ഥത്തിലുമാണ് മത എന്നുള്ള പദം ഉപയോഗിക്കാറുള്ളത്. വഫിൽ ഹാലത്തേനി, ഈ രണ്ട് അവസ്ഥകളിലും. ഹിയ, ഈ മത എന്നുള്ള കെലിമത്ത്, മുഷ്ബിഹത്തുൽ ഹർഫിൻ മൗജൂദിൻ, ഉള്ളതായിട്ടുള്ള, അറബി ഭാഷയിൽ ഉപയോഗത്തിലുള്ള ഒരു ഹർഫിനോട് സാദൃശ്യമായതാണ്. കാരണം ലി അന്നഹ ഫിൽ ഇസ്തിഫാമി, ഇസ്തിഫാമിൻ്റെ അവസരത്തിൽ ഈ മത എന്നുള്ള പദം കൽ ഹംസത്തി, ഹംസയെപ്പോലെയാണ്. കാരണം അറബി ഭാഷയിൽ ഹംസ എന്നുള്ള ഹർഫ് നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്? ഇസ്തിഫാമിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. വഫി ഷർത്തി, ഇനി ഷർത്തിൽ അർത്ഥമാകുന്ന ആ ഒരവസരത്തിൽ മത എന്നുള്ള പദം ക ഇൻ, ഇൻ എന്നുള്ളത് പോലെയാണ്. അപ്പോൾ ഇൻ എന്നുള്ള ഹർഫ് നമ്മൾ അറബി ഭാഷയിൽ ഷർത്തിൻ്റെ അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഷർത്ത് എന്നുള്ളതും ഇസ്തിഫാമ് എന്നുള്ളതും നമ്മൾ അറബി ഭാഷയിൽ ഹർഫുകൾക്ക് നൽകുന്ന മഅനകളാണ്, അർത്ഥങ്ങളാണ്. അതേ അർത്ഥങ്ങളുള്ള ഇസ്മാണ് മത എന്നുള്ളത്. അതിനാൽ തന്നെ മത എന്നുള്ളതും നമുക്ക് എന്തായിട്ട് എണ്ണാവുന്നതാണ്? മബനിയായിട്ട് എണ്ണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്തിഫാമിൻ്റെ എല്ലാവിധ ഇസ്മുകളും എന്നുള്ളതുപോലെ ഷർത്തിന് ഉപയോഗിക്കുന്ന എല്ലാ ഇസ്മുകളും നമുക്ക് മബനിയാണ് എന്ന് പറയാവുന്നതാണ്. ഇനി വമിസാലുസാനി, നമ്മൾ രണ്ട് ഖിസ്മുകളാക്കി എണ്ണിയിരുന്നു. ഒന്നാമത്തത് എന്തായിരുന്നു? ഉള്ളതായിട്ടുള്ള ഹർഫിനോട് സാദൃശ്യമായ ഇസ്മാണല്ലോ. ഇനി വമിസാലുസാനി, രണ്ടാമത്തതിൻ്റെ ഉദാഹരണം, അതായത്
അറബി ഭാഷയിൽ ഇല്ലാത്ത ഒരു ഹർഫിനോട് സാദൃശ്യമായതിൻ്റെ ഉദാഹരണം ഹുന ഹുന എന്നുള്ളതാണ്. ഹുന എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ എന്നാണല്ലോ അർത്ഥം. ഓക്കെ, ഇതിനി എങ്ങനെയാണ് ഹർഫിനോട് സാദൃശ്യമാവുക എന്നൊന്ന് നോക്കുക. ഫ ഇന്നഹ, അപ്പോൾ ഈ ഹുന എന്നുള്ള കെലിമത്ത് മബ്നിയ്യത്തുൻ, അത് മബ്നിയാണ്. ലിഷബഹിഹ, അത് സാദൃശ്യമായത് കാരണത്താൽ, ഹർഫൻ ഒരു ഹർഫിനോട് സാദൃശ്യമായത് കാരണത്താൽ. എങ്ങനത്തെ ഹർഫാണത്? കാനയംബറി, അത്യാവശ്യമായിരുന്നു, ഉണ്ടാവേണ്ടതായിരുന്നു. അയ്യൂല, ആ ഹർഫ് വെക്കപ്പെടണമായിരുന്നു. ഫലം യൂല, അത് വെക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഹുന എന്നുള്ള അർത്ഥത്തിൽ ഒരു ഹർഫ് വെക്കപ്പെടണമായിരുന്നു, എന്നാൽ അത് വെക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ വെക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു ഹർഫിനോട് സാദൃശ്യമായ പദമാണ് ഹുന എന്നുള്ളത്. അതുകൊണ്ട് അത് മബ്നിയാണ് എന്നർത്ഥം. എന്തുകൊണ്ടാണ് ഈ ഹുന എന്നുള്ള അർത്ഥത്തിൽ ഒരു ഹർഫ് വെക്കപ്പെടേണ്ടതായിരുന്നു എന്ന് പറഞ്ഞത്? ഒന്ന് നോക്കുക. വദാലിക, അത്. ലി അന്നൽ ഇഷാറത്ത, കാരണം സൂചിപ്പിക്കുക എന്നുള്ളത്. നമുക്കറിയാം ഹുന എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നുള്ളത് സൂചിപ്പിക്കുകയാണല്ലോ, ഒരു സ്ഥലത്തേക്ക് സൂചിപ്പിക്കുകയാണ്. ലി അന്നൽ ഇഷാറത്ത, സൂചന എന്നുള്ളത്. മഅ്നൻ മിനൽ മഅനി, അത് ആശയങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു ആശയമാണ് അല്ലേ. നമുക്ക് ഇഷാറത്ത് എന്നുള്ളതിന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റൂല, ഒരു സാധനമായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റൂല. കാരണം അതൊരു ആശയമാണ് എന്നർത്ഥം, നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു ആശയമാണ് എന്നതല്ലാതെ പുറത്ത് അത് ഇന്നാലിന്ന വസ്തുവാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റൂല. അതിനെക്കുറിച്ചാണ് ഇവിടെ മഅ്ന എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇഷാറത്ത് എന്നുള്ളത് ഒരു ആശയമാണ്. ഫഹഖുഹ, അപ്പോൾ അതിൻ്റെ ഹഖ്, അതിൻ്റെ അവകാശം എന്നുള്ളത്. അയ്യൂല അലഹ, അതിനു വേണ്ടി വെക്കപ്പെടലാണ്. ഹർഫുൻ, ഒരു ഹർഫ് വെക്കപ്പെടലാണ്. യദുല്ലു അലൈഹ, അതിൻ്റെ മേൽ, ഇഷാറത്തിൻ്റെ മേൽ അറിയിക്കുന്ന. അപ്പോൾ ഇഷാറത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഒരു ഹർഫ് വെക്കപ്പെടലായിരുന്നു ഇഷാറത്തിൻ്റെ ഹക്ക്, അതിൻ്റെ അവകാശം എന്നുള്ളത്. കാരണം എന്താ? കമാ വദഉ, അറബികൾ വെച്ചതുപോലെ. ലിൻ നഫി, നഫി എന്നുള്ള ഒരു ആശയത്തിന്, ഇല്ല എന്നുള്ള ആശയത്തിന് മാ എന്നുള്ള ഹർഫ് അവർ വെച്ചിട്ടുണ്ട്. വലിൻ നഹി, നഹിയ എന്നുള്ള ഒരു ആശയത്തിന് ലാ എന്നുള്ള ഹർഫ് അവർ വെച്ചിട്ടുണ്ട്. വലി തമന്നി, തമന്നി എന്നുള്ള ആശയത്തിന്, അതായത് ആഗ്രഹം പ്രകടിപ്പിക്കുന്നതിന് ലൈത്ത എന്നുള്ള ഒരു ഹർഫ് അവർ വെച്ചിട്ടുണ്ട്. വലി തറജി, ഓക്കെ, പ്രതീക്ഷക്ക്, പ്രതീക്ഷ എന്നുള്ള ആശയത്തിന് ലഅല്ല എന്നുള്ള ഒരു ഹർഫ് അവർ വെച്ചിട്ടുണ്ട്. വനഹു ദാലിക, ഇതുപോലെ തന്നെ. അതായത് സാധാരണഗതിയിൽ നമുക്ക് സാധനം കാണിച്ചു നൽകാൻ കഴിയാത്ത ആശയങ്ങളാണ് എങ്കിൽ അത്തരം ആശയങ്ങൾക്കെല്ലാം അറബികൾ ഒരു ഹർഫ് വെച്ചിട്ടുണ്ട് സാധാരണഗതിയിൽ. അതിനുള്ള ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. എന്നാൽ ഹുന എന്നുള്ളത് അല്ലെങ്കിൽ ഇഷാറത്ത് എന്നുള്ളത് അത്തരത്തിലുള്ള ഒരു ആശയമായിട്ടുകൂടി അറബികൾ അതിനൊരു പദം വെച്ചിട്ടില്ല എന്നതൊരു പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഒരു ഹർഫ് ഉണ്ടാവണമായിരുന്നു, പക്ഷെ ആ ഹർഫ് ഉണ്ടായിട്ടില്ല. ആ ഹർഫിനോടാണ് ഹുന എന്നുള്ള ഇഷാറത്ത്, ഇസ്മുൽ ഇഷാറത്ത് സാദൃശ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്മുൽ ഇഷാറത്തുകൾ മുഴുവനും മബ്നിയാണ് എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫബുനിയത്ത് അസ്മാ ഉൽ ഇഷാറത്ത്, ഇഷാറത്തിൻ്റെ ഇസ്മുകളെല്ലാം മബ്നിയാക്കപ്പെട്ടു. ലിഷബഹിഹ ഫിൽ മഅ്ന, അർത്ഥത്തിൻ്റെ വിഷയത്തിൽ അത് സാദൃശ്യമായതു കാരണത്താൽ. ഹർഫൻ മുഖദ്ദറൻ, സങ്കല്പിക്കപ്പെടുന്ന ഒരു ഹർഫിനോട് എന്നർത്ഥം. ഓക്കെ, ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് മൂന്നാമത്തെ ശബഹാണ്. ഇസ്മ ഹർഫിനോട് സാദൃശ്യമാകുന്ന മൂന്നാമത്തെ വജ്ഹാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഒന്ന് നോക്കുക. വകനിയാബത്തിൻ അനിൽ ഫിഇലി ബില തഅസ്സുരിൻ വകഫ്തിഖാരിൻ ഉസ്സില. ഓക്കെ, വകനിയാബത്തിൻ അനിൽ ഫിഇലി, ഫിഇലിനെ തൊട്ട് പകരമായി വരുന്നത് പോലെ. ബില തഅസ്സുരിൻ, ഒരു സ്വാധീനവും സ്വീകരിക്കാതെ. തഅസ്സുർ എന്ന് പറഞ്ഞാൽ സ്വാധീനം സ്വീകരിക്കൽ എന്നാണ് അർത്ഥം. അതായത് അമൽ സ്വീകരിക്കൽ എന്ന് നമുക്ക് ഇവിടെ അർത്ഥം വെക്കാം. അപ്പോൾ വകനിയാബത്തിൻ അനിൽ ഫിഇലി, ഫിഇലിനെ തൊട്ട് പകരം വരുന്നത് പോലെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സാധാരണഗതിയിൽ ഫിഇലുകളാണ് ബാക്കിയുള്ളതിൽ അമൽ ചെയ്യാറുള്ളത് അല്ലേ. ളറബ സൈദുൻ അംറൻ എന്ന് പറയുകയാണെങ്കിൽ സൈദ് എന്നുള്ളതിന് റഫ് നൽകിയതും അംറൻ എന്നുള്ളതിന് നസ്ബ് നൽകിയതും ളറബ എന്നുള്ള ഫിഇലാണ് അല്ലേ. അപ്പോൾ ളറബ എന്നുള്ള ഫിഇലാണ് ബാക്കിയുള്ളതിലൊക്കെ അമൽ ചെയ്തത്. അപ്പോൾ ഹർഫുകൾ എന്ത് ചെയ്യാറുണ്ട്? ബാക്കിയുള്ളതിൽ അമൽ ചെയ്യാറുണ്ട് ഫിഇലുകളെ പോലെ. എന്നാൽ ബിലാ തഅസ്സുരിൻ, ബിലാ തഅസ്സുരിൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളതിൽ നിന്നും സ്വാധീനം സ്വീകരിക്കാതെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളതൊന്നും ഇവയിൽ അമൽ ചെയ്യുകയില്ല എന്നർത്ഥം. ഒരു ഉദാഹരണമെടുക്കാം. ഓക്കെ,
മറർത്തു ഇലാദാരി എന്ന് പറയാണ്. ഓക്കെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് നടന്നു എന്ന് പറയുകയാണെങ്കിൽ ഇല എന്നുള്ളത് ഹർഫാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ അത് അമല ചെയ്യുന്ന വസ്തുവാണ് ദാരി എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇല എന്നുള്ളത് സാധാരണ ഫേളിനെ പോലെ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് ശേഷമുള്ള ഒരു ഇസ്മിൽ അമല ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇല എന്നുള്ളതിൽ മറ്റെന്തെങ്കിലും അമല ചെയ്തിട്ടുണ്ടോ? അതില്ല. ഇല എന്നുള്ള ഹർഫിൽ മറ്റൊരു കാര്യവും അമല ചെയ്യുന്നില്ല. അതാണ് ഇവിടെ പറഞ്ഞത് വകനിയാബത്തിൻ അനിൽ ഫേലി, ഫേലിനെ തൊട്ട് പകരമായി വരുന്ന വിഷയത്തിലും. അതായത് ഹർഫ് മറ്റൊന്നിൽ അമല ചെയ്യുന്നു, ബിലാത്ത അസ്വരിൻ, മറ്റൊന്നിൽ നിന്നും അമല സ്വീകരിക്കാതെ, മറ്റൊന്നിൻ്റെയും സ്വാധീനം സ്വീകരിക്കാതെ. അപ്പോൾ ഇത് ഹർഫിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഫേലിനെ പോലെ അമല ചെയ്യുകയും എന്നാൽ മറ്റൊന്നിൽ നിന്നും അമല സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇസ്മുകളും, അതായത് ഫേലിൻ്റെ സ്ഥാനത്തിൽ വരികയും എന്നാൽ മറ്റൊന്നിൽ നിന്നും അമല് സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഇസ്മുകളും ഈ വിഷയത്തിൽ ഹർഫിനോട് സാദൃശ്യമായിരിക്കുന്നു, അവയും മബ്നിയാണ് എന്നർത്ഥം. ഓക്കെ, അതിൻ്റെ ഷറഹിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി വ്യക്തമാകും. ഇനി അടുത്തത് വഖഫ്തിഖാരിൻ ഉസ്ല. ഇഫ്തിഖാറ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നിലേക്ക് ആവശ്യമാവുക എന്നുള്ളതാണ്. അപ്പോൾ വഖഫ്തിഖാരിൻ ആവശ്യമാകുന്നത് പോലെ, ഉസ്ല അടിസ്ഥാനമാക്കപ്പെട്ട, അപ്പോൾ അടിസ്ഥാനമാക്കപ്പെട്ട ആവശ്യമാകൽ പോലെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സാധാരണ ഹർഫുകൾക്ക് അവ തനിച്ചിരിക്കുമ്പോൾ അർത്ഥമുണ്ടാവുകയില്ല അല്ലേ. അതിനെന്തെങ്കിലും ഒരു അർത്ഥം വേണം എന്നുണ്ടെങ്കിൽ അതിന് മറ്റൊന്നിനെ ആശ്രയിക്കേണ്ടി വരുന്നു. ഫി എന്ന് പറഞ്ഞാൽ അതിന് സ്വന്തമായിട്ട് അർത്ഥമില്ല, ഫിദ്ദാരി എന്ന് പറയുമ്പോഴാണ് വീട്ടിൽ എന്നുള്ള ഒരു അർത്ഥം അതിനുണ്ടാകുന്നത്. അപ്പോൾ ഹർഫുകളെ സംബന്ധിച്ചിടത്തോളം അതിന് മറ്റൊന്നിലേക്ക് ആവശ്യമാവുക എന്നുള്ളത് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു കാര്യത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഇസ്മുകളുണ്ട് എങ്കിൽ അവ ഈ വിഷയത്തിൽ ഹർഫിനോട് സാദൃശ്യമായിരിക്കുന്നു, അതുകൊണ്ട് അത്തരത്തിലുള്ള ഇസ്മുകളും മബ്നിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇനി 3, 4 എന്നീ സാദൃശ്യതകളെ കുറിച്ചാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഒന്ന് നോക്കുക, വസാലിസു, മബനിയായിട്ടുള്ള ഇസ്മ ഹർഫിനോട് സാദൃശ്യമാകുന്ന മൂന്നാമത്തെ കാര്യം, ഷബഹുഹുലഹു, ആ ഇസ്മ ഹർഫിനോട് സാദൃശ്യമാവലാണ്, ഫിന്നിയാബത്തി അനിൽ ഫ്യാലി, ഫ്യാലിനെ തൊട്ട് പകരമായി വരുന്ന വിഷയത്തിൽ എന്നുള്ളതുപോലെ, വഅദിമിത്ത അസ്വരിബിൽ ആമിലി, മറ്റൊരു ആമില് കൊണ്ട് സ്വാധീനം സ്വീകരിക്കാത്ത വിഷയത്തിലും. ഒന്ന് നോക്കുക, വദാലിക്ക, അത് ക അസ്മാ ഇല്ലഫ്ആലി, ഇസ്മ ഫിഅലുകളെ പോലെയാണ്. നഹ്വു ദറാക്കി സൈദൻ, ദറാക്കി എന്ന് പറഞ്ഞാൽ അതിരിക് എന്നുള്ള അർത്ഥത്തിൽ, നീ പിടിച്ചോ എന്നുള്ള അർത്ഥത്തിൽ വന്നിട്ടുള്ള ഇസ്മ ഫിഅലാണ്. ദറാക്കി സൈദൻ എന്ന് പറഞ്ഞാൽ എന്താണ്, നീ സൈദിനെ പിടിച്ചോ എന്നാണ് അർത്ഥം. അപ്പോൾ ഫദറാക്കി, ദറാക്കി എന്നുള്ള ഇസ്മ ഫിഅല് മബ്നിയുൻ, അത് മബ്നിയാണ്. അതിൻ്റെ കാരണം എന്താ, ലിഷബഹിഹി ബിൽ ഹർഫി, അത് ഹർഫിനോട് സാദൃശ്യമായത് കാരണത്താൽ, ഫി കൗനിഹി, ഏത് വിഷയത്തിൽ, ഫി കൗനിഹി, അത് ആണ് എന്നുള്ള വിഷയത്തിൽ, യഅമലു, അത് അമല് ചെയ്യുന്നു, വലാ യഅമലു ഫീഹി ഗൈറുഹു, മറ്റൊരു കാര്യവും അതിൽ അമല് ചെയ്യുകയില്ല. കമാ അന്നൽ ഹർഫ കദാലിക, ഹർഫും അങ്ങനെയായതുപോലെ. അപ്പോൾ നമ്മൾ നേരത്തെ ഹർഫിനെ കുറിച്ച് വിശദീകരിച്ചിരുന്നു, അത് അതിന് ശേഷമുള്ളതിൽ അമല് ചെയ്യും എന്നാൽ മറ്റൊന്നും ഹർഫിൽ അമല് ചെയ്യുകയില്ല എന്ന്. അതുപോലെ തന്നെയാണ് ദറാക്കി എന്നുള്ള ഇസ്മു ഫിഅലും, അതുകൊണ്ട് തന്നെ ദറാക്കി എന്നുള്ളത് മബ്നിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും വഹ്തറസ ബി ഖൗലിഹി, തൻ്റെ ഖൗലുകൊണ്ട് മുസന്നിഫ് തങ്ങൾ സൂക്ഷിച്ചു. ഏത് ഖൗലുകൊണ്ട്? ബിലാ തഅസ്സുരിൻ, ഓക്കെ, തഅസ്സുരില്ലാതെ എന്നുള്ള ഖൗലുകൊണ്ട് സൂക്ഷിച്ചു. അമ്മാ, ഒരു ഇസ്മിനെ തൊട്ട്, അതെങ്ങനെയാണ്, നാബ അനിൽ ഫിഅലി, അത് ഫിഅലിനെ തൊട്ട് പകരമായി വന്നിരിക്കുന്നു. പക്ഷേ വഹുവ മുതഅസ്സിറും ബിൽ ആമിലി, അത് മറ്റൊരു ആമിലുകൊണ്ട് മുതഅസ്സിറാണ്, മറ്റൊരു ആമിലുകൊണ്ട് സ്വാധീനം സ്വീകരിക്കുന്നതാണ്, അമല് സ്വീകരിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഇസ്മുകളാണ് എങ്കിൽ അവ മബനിയാവുകയില്ല എന്നർത്ഥം. നഹ്വു ളർബൻ സൈദൻ, ഓക്കെ, ളർബൻ സൈദൻ എന്നുള്ളത് പോലെ. ഫഇന്നഹു, അപ്പോൾ ളർബൻ എന്നുള്ളത് നായിബുൻ മനാബ ഇളുരിബ്, ഇളുരിബ് എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് പകരമായി വന്നതാണ്, അപ്പോൾ ഒരു ഫിഅലിനെ തൊട്ട് പകരമായി വന്നതാണ്. എന്നിട്ടും വലൈസ മബ്നിയിൻ, അത് മബ്നിയാവുകയില്ല. കാരണം ലിതഅസ്സുരിഹി ബിൽ ആമിലി, അത് മറ്റൊരു ആമില് കൊണ്ട് സ്വാധീനം സ്വീകരിച്ചത് കാരണത്താൽ. കാരണം ഫഇന്നഹു, കാരണം ളർബൻ എന്നുള്ളത് മൻസൂബും ബിൽ ഫിഅലിൽ മഹദൂഫി, അത് കളയപ്പെട്ട
മറ്റൊരു ഫിഅലിൽ കൊണ്ട് മൻസൂബാണ് ബിഖിലാഫി ദറാഖി ഓക്കെ അപ്പോൾ ഒന്ന് നോക്കുക ലർബൻ സൈദൻ എന്നുള്ളിടത്ത് ലർബൻ എന്നുള്ളത് ഒരു ഫിഅലിനെ തൊട്ട് പകരമായി വന്നതാണ് ഇദ്രിബി എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് വന്നതാണ് എന്നിരുന്നാലും അത് മബനിയല്ല കാരണം എന്താ അതിന് തഅസ്സുർ ഉണ്ടാകുന്നുണ്ട് അതിനു മുമ്പ് ഇദ്രിബ് എന്നുള്ള ഒരു ഫിഅൽ മുഖദ്ദർ ആയിട്ടുണ്ട് അതിൻ്റെ മൻസൂബായിട്ടാണ് ലർബൻ എന്നുള്ള പദം വന്നിട്ടുള്ളത് ബിഖിലാഫി ദറാഖി ദറാഖി എന്നുള്ള പദത്തിനെതിരായിട്ട് ഫ ഇന്നഹു അപ്പോൾ ദറാഖി എന്നുള്ളത് വ ഇൻ കാന നായിബൻ അൻ അദിരിക്ക് അദിരിക്ക് എന്നുള്ള ഫിഅലിനെ തൊട്ട് അത് പകരമായി വന്നതാണ് എങ്കിലും ഫലൈസ മുതഅസ്സിറൻ ബിൻ ആമില് അതൊരിക്കലും മറ്റൊരു ആമില് കൊണ്ട് മറ്റൊരു അമല് ചെയ്യുന്ന വസ്തുവിനെ കൊണ്ട് മുതഅസ്സിറല്ല അതിൽ മറ്റൊന്നും അമല് ചെയ്യുന്നില്ല എന്നർത്ഥം ഓക്കെ ഏതായാലും വഹാസുലിമാതക്കറഹു മുസന്നിഫ് തങ്ങൾ ഇതുവരെ പറഞ്ഞതിൻ്റെ ഒരു ഷോട്ട് എന്താണ് അന്നൽ മസ്തറൽ മൗലു മൗലി അൽ ഫിഅലി ഫിഅലിൻ്റെ സ്ഥാനത്ത് വെക്കപ്പെട്ടിട്ടുള്ള മസ്തറാകുന്നത് വ അസ്മ അൽ എഫ് അലി ഇസ്മു ഫിഅലുകളും നമ്മളിവിടെ ദറാഖി എന്നുള്ള ഇസ്മു ഫിഅലും പരിചയപ്പെട്ടു ലോർബൻ എന്നുള്ള മസ്തറിനെ കുറിച്ചും പരിചയപ്പെട്ടു ഇവ രണ്ടും ഇഷ്തറക്ക ഇവ രണ്ടും പങ്കാളികളായിരിക്കുന്നു ഫിന്നിയാബത്തി മനാബിൽ ഫിഅലി ഫിഅലിൻ്റെ സ്ഥാനത്ത് വരുന്നു എന്നുള്ള വിഷയത്തിൽ അല്ലേ ദറാഖി എന്നുള്ളത് അതിരിക്ക എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് വന്നതാണ് ലോർബൻ എന്നുള്ളത് ഇദ്രിബ് എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് വന്നതാണ് പക്ഷേ ലാക്കിന്നൽ മസ്തറ പക്ഷേ മസ്തർ മുതഅസ്സിറുൻ ബിൽ ആമിലി അത് മറ്റൊരു ആമില് കൊണ്ട് മുതഅസ്സിറാണ് സ്വാധീനം സ്വീകരിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ ഫഉരിബ അത് ഇഅ്റാബ് നൽകപ്പെട്ടു അത് മുഅറബാണ് എന്നർത്ഥം ലിആദിമി മുഷാബഹതിഹി അൽ ഹർഫ അത് ഹർഫിനോട് സാദൃശ്യമല്ലാത്തത് കാരണത്താൽ വ അസ്മ അൽ എഫ് ആലി ഇനി ഇസ്മു ഫിഅലുകളോ ഗൈറു മുതഅസ്സിറത്തിൻ ബിൽ ആമിലി അതൊരിക്കലും മറ്റൊരു ആമില് കൊണ്ട് മുതഅസ്സിറത്തല്ല സ്വാധീനം സ്വീകരിക്കുന്നതല്ല അതുകൊണ്ട് ഫബുനിയത്ത് അത് മബ്നിയാക്കപ്പെട്ടു ലി മുഷാബഹത്തിഹ അൽ ഹർഫ അവ ഹർഫിനോട് സാദൃശ്യമായതു കാരണത്താൽ ഫി അന്നഹ നായിബത്തുൻ അനിൽ ഫിഅലി അതേത് വിഷയത്തിലാണ് സാദൃശ്യമായത് അത് ഫിഅലിനെ തൊട്ട് പകരമായി വന്നതാണ് വ ഗൈറു മുതഅസ്സിറത്തിൻ ബിഹി എന്നുള്ളതുപോലെ ആ ഫിഅല് കൊണ്ട് എന്തുമല്ല സ്വാധീനം സ്വീകരിക്കുന്നതുമല്ല എന്നുള്ള വിഷയത്തിൽ ഓക്കെ ഇനി വഹാദല്ലദീ ദക്കറുഹുൽ മുസന്നിഫു ഇപ്പോൾ മുസന്നിഫ് തങ്ങൾ പറഞ്ഞതായിട്ടുള്ള കാര്യം മബ്നിയുൻ അത് വെക്കപ്പെട്ടതാണ് എടുക്കപ്പെട്ടതാണ് അല അന്ന അസ്മ അൽ എഫ് ആലി തീർച്ചയായിട്ടും ഇസ്മു ഫിഅലുകൾ ലാ മഹല്ല ലഹ മിനൽ ഇഅ്റാബി ഇസ്മു ഫിഅലുകൾക്ക് പ്രത്യേകിച്ച് ഒരു ഇഅ്റാബിൻ്റെ സ്ഥാനമില്ല എന്നുള്ള അഭിപ്രായത്തിൻ്റെ മേൽ എടുക്കപ്പെട്ടതാണ് വൽ മസ്അലത്തു ഖിലാഫിയത്തുൻ ഈ ഒരു വിഷയം ഖിലാഫിയായിട്ടുള്ള പണ്ഡിതന്മാർക്കിടയിൽ ഇഖ്തിലാഫുള്ള ഭിന്നാഭിപ്രായമുള്ള മസ്അലയാണ് അപ്പോൾ ചില പണ്ഡിതന്മാർ എന്ത് പറഞ്ഞിട്ടുണ്ട് ഇസ്മു ഫിഅലുകൾക്ക് ഇഅ്റാബുണ്ട് അവക്ക് എന്തുണ്ടാകുന്നതാണ് അവക്ക് മറ്റുള്ള കാര്യങ്ങൾ അതിൽ അമല് ചെയ്യും എന്ന് പറയുന്ന ചില പണ്ഡിതന്മാരുണ്ട് എന്നർത്ഥം ഓക്കെ വസനദ് ഖുറുദാലിക്ക ഈ ഒരു വിഷയം നമ്മൾ പറയുന്നതാണ് ഫി ബാബി അസ്മാ ഇല്ലഫ് അലി ഇസ്മു ഫിഅലുകളെ കുറിച്ച് പറയുന്ന ബാബിൽ അതിൻ്റെ പാഠത്തിൽ എന്നർത്ഥം ഓക്കെ ഏതായാലും നമ്മളിവിടെ മനസ്സിലാക്കിയതിനനുസരിച്ച് എന്തുകൊണ്ട് മറ്റൊന്നിൽ അമല് ചെയ്യുന്നു എന്നാൽ മറ്റൊന്നും ഇതിൽ അമല് ചെയ്യുന്നില്ല എന്നുള്ള ഹർഫിൻ്റെ അതേ കാര്യം ഇസ്മു ഫിഅലുകളിലും വരുന്നുണ്ട് അതുകൊണ്ട് അവയും അഭിനയാണ് ഇനി വറാബിഉ മബ്നിയായിട്ടുള്ള ഇസ്മുകൾ ഹർഫിനോട് സാദൃശ്യമാകുന്ന നാലാമത്തെ കാര്യം ഷബഹുൽ ഹർഫി ഹർഫിനോട് സാദൃശ്യമാകലാണ് ഫിൽ ഇഫ്തിഖാരിൽ ലാസിമി നിർബന്ധമായിട്ടുള്ള ആവശ്യമാവലിൽ ഓക്കെ അപ്പോൾ നിർബന്ധമായിട്ടുള്ള ആവശ്യമാവലെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു എന്താണെന്ന് പറഞ്ഞാൽ ഹർഫുകൾക്കൊരിക്കലും സ്വന്തമായിട്ട് അർത്ഥമുണ്ടാകുന്നില്ല അത് മറ്റൊന്നിനോട് എപ്പോഴും ആവശ്യപ്പെട്ടിരിക്കുന്നുവെന്ന് അല്ലേ വ ഇലൈഹി അഷാറ ബിഖൗലിഹി ഈ ഒരു കാര്യത്തിലേക്കാണ് മുസന്നിഫ് തങ്ങൾ തൻ്റെ കൗല് കൊണ്ട് സൂചിപ്പിച്ചത് വ കഫ്തിഖാരിൻ ഉസ്സില എന്നുള്ള തൻ്റെ കൗല് കൊണ്ട് സൂചിപ്പിച്ചത് വ ദാലിക അത് കൽ അസ്മാഇൽ മൗസൂലത്തി ഇസ്മു മൗസൂലുകളെ പോലെയാണ് നഹ്വു അല്ലദി അല്ലദി എന്നുള്ളത് പോലെ അപ്പോൾ അല്ലദി എന്നുള്ളതിന് നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു അർത്ഥം കാണാൻ സാധ്യമല്ല അതിനുശേഷമുള്ള ഒരു സില അല്ലദി ളറബ സൈദൻ എന്ന് പറയുമ്പോഴാണ് അല്ലദി എന്നുള്ളതിനൊരു കൃത്യമായിട്ടുള്ള അർത്ഥം നമുക്ക് ലഭിക്കുന്നത് അല്ലേ ഫ ഇന്നഹ അപ്പോൾ അല്ലദി എന്നുള്ളത് മുഫ്തഖിറത്തുൻ ഫി സാഇരി അഹ്വാലിഹ അതിൻ്റെ എല്ലാവിധ അവസ്ഥകളിലും അതിന് ആവശ്യമുള്ളതാണ് ഇല സുലത്തി സുലത്തിലേക്ക് ആവശ്യമുള്ളതാണ് അതിനുശേഷം വരുന്ന ജുംലക്കാണ് നമ്മൾ സുലത്ത് എന്ന് പറയാറുള്ളത് അതിലേക്ക് ആവശ്യമായതാണ് അപ്പോൾ ഫ അഷ്ബഹത്തിൽ ഹർഫ അപ്പോൾ
ഈ അസ്മാഉൽ മൗസൂല അല്ലെങ്കിൽ അല്ലദി എന്നുള്ളത് ഹർഫിനോട് സാദൃശ്യമായിരിക്കുന്നു. ഫി മുലാസമത്തിൽ ഇഫ്തിഖാരി, എപ്പോഴും മറ്റൊന്നിലേക്ക് ആവശ്യമാണ് എന്നുള്ള വിഷയത്തിൽ. ഫബുനിയത്ത്, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അസ്മാഉൽ മൗസൂലകളും മബ്നിയാക്കപ്പെട്ടു എന്നർത്ഥം. ഓക്കെ, ഏതായാലും നമ്മളിവിടെ നാല് രൂപത്തിലുള്ള ശബഹുകൾ അതായത് സാദൃശ്യതകൾ നമ്മളിവിടെ സൂചിപ്പിച്ചു. അതിൻ്റെ ഒരു ആകെ ടോട്ടലാണ് ഇനി പറയുന്നത്. വഹാസുലിൽ ബൈത്തേനി, ഈ രണ്ട് ബൈത്തുകളുടെയും ആകെ ഷോട്ട്, അന്നൽ ബിനാ യക്കൂനു ഫി സിത്തത്തി അബ്വാബിൻ, മബ്നിയാവുക എന്നുള്ളത് ആറ് രൂപങ്ങളിലാണ്, ആറ് ഭാഗങ്ങളിലാണ് വരുന്നത്. അതെവിടെയാണ്? അൽ മുൽമറാത്തി, മുൽമറാത്താണ് നമ്മൾ ജിത്തന എന്നുള്ളിടത്ത് വിശദീകരിച്ചത്, ലൊമീറുകൾ എന്നർത്ഥം. വ അസ്മാ ഇ ഷർത്തി വ അസ്മാ ഇൽ ഇസ്തിഫ്ഹാമി, ഓക്കെ, അസ്മാ ഉ ഷർത്ത് അസ്മാ ഉൽ ഇസ്തിഫ്ഹാമി, അതാണ് നമ്മൾ മത്ത എന്നുള്ളിടത്ത് വിശദീകരിച്ചത്. വ അസ്മാ ഇൽ ഇഷാറത്തി, അസ്മാ ഇൽ ഇഷാറ എന്നുള്ളതാണ് നമ്മൾ ഹുന എന്നുള്ളിടത്ത് വിശദീകരിച്ചത്. വ അസ്മാ ഇൽ അഫ്ആലി, അസ്മാ ഉൽ അഫ്ആലാണ് നമ്മൾ വക്കാനിയാബത്തിൻ അനിൽ ഫിഅലി ബിലാ തഅസ്സുരിൻ എന്നുള്ളിടത്ത് വിശദീകരിച്ചത്. വൽ അസ്മാ ഇൽ മൗസൂലത്തി, അതാണ് നമ്മൾ വഖഫ്തിഖാരിൻ ഉസ്സില എന്നുള്ളിടത്ത് വിശദീകരിച്ചത്. അപ്പോൾ ഇതോടുകൂടെ തന്നെ നാല് സാദൃശ്യതകൾ നമ്മൾ പഠിച്ചു. ആ നാല് സാദൃശ്യതകളും ഉൾക്കൊള്ളുന്ന ഏഴ് ബാബുകളും, മബനിയായിട്ടുള്ള ഏഴ് ബാബുകളും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു.